ഹായ്, ഞാൻ ഡോക്ടർ ഷമീന അബ്ദുള്ള, സൈക്യാട്രി മലയാളത്തിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്ന വിഷയം കുട്ടികൾക്ക് അനുവദനീയമായ സ്ക്രീൻ ടൈമും അത് കൂടുതലായാൽ കുട്ടികൾക്കുണ്ടാകുന്ന പ്രശ്നങ്ങളെ പറ്റിയുമാണ്. അപ്പോൾ എന്താണ് സ്ക്രീൻ ടൈം? സ്ക്രീൻ ടൈം എന്ന് വെച്ചാൽ കുട്ടികൾ സ്ക്രീനുമായി ചെലവഴിക്കുന്ന സമയം. അതിപ്പോൾ ടെലിവിഷൻ ആകാം, അല്ലെങ്കിൽ മൊബൈൽ ഫോൺ ആകാം, ഐപാഡ് ആകാം, അങ്ങനെ എന്തും. അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുന്നേ കുട്ടികളുടെ മാനസികമായ വളർച്ചയെപ്പറ്റി ചെറിയൊരു ഐഡിയ ഉള്ളത് നല്ലതായിരിക്കും. അപ്പോൾ കുട്ടികളുടെ മാനസികമായ വളർച്ചയെപ്പറ്റി പഠനം നടത്തിയ ഒരു സൈക്കോളജിസ്റ്റാണ് ജീൻ പിയാഷെ. അപ്പോൾ അദ്ദേഹം കുട്ടികളെ നാല് വിഭാഗങ്ങളായി, അതായത് പ്രായത്തിൻ്റെ അടിസ്ഥാനത്തിൽ നാല് വിഭാഗങ്ങളായിട്ട് ഭാഗിച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തെ വിഭാഗം എന്ന് പറയുമ്പോൾ, അതായത് ആദ്യത്തെ 2 വയസ്സ്, അത് ജനനം മുതൽ 2 വയസ്സ് വരെ. രണ്ടാമത്തെ വിഭാഗം എന്താണെന്ന് വെച്ചാൽ 2 വയസ്സ് തൊട്ട് 7 വയസ്സ് വരെ, പിന്നെ 7 തൊട്ട് 11 വയസ്സും, പിന്നെ 11 വയസ്സും അതിൻ്റെ, അതായത് ഏർലി അഡോളസൻ്റ് വരെ. അപ്പോൾ ഇതാണ് ഈ നാല് വിഭാഗം. അത് നമ്മുടെ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യവുമായിട്ട് ബന്ധപ്പെട്ട് ആദ്യത്തെ രണ്ട് ഗ്രൂപ്പുകാരാണ് കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ആദ്യം എന്ന് വെച്ചാൽ, ആദ്യം അതായത് ജനിച്ച തൊട്ട് 2 വയസ്സ് വരെ, ഈ സമയത്ത് കുട്ടികൾ കൂടുതലായിട്ട്, കുട്ടികൾക്ക് ബ്രെയിൻ സ്റ്റിമുലേഷൻ വേണ്ട സമയമാണ്. കൂടുതലായിട്ട് കുട്ടികൾക്ക് ഇൻപുട്ട് വേണം, അതായത് കുട്ടികൾ ചുറ്റുവട്ടവുമായി ഇടപഴകാനും അത് അറിഞ്ഞ് മനസ്സിലാക്കാനും അതൊക്കെ ഗ്രഹിക്കാനും, അതായത് കണ്ടും കേട്ടും ഒക്കെ അറിയേണ്ട ഒരു സമയമാണ് ഈ പ്രായത്തിലാണ് നമ്മൾ കൂടുതലായിട്ട് കുട്ടികളായിട്ട് ചെലവഴിക്കേണ്ട സമയം. അതായത് സംസാരത്തിൻ്റെ കാര്യത്തിലും, സംസാരിച്ചായാലും, കേൾവിയുടെ കാര്യത്തിലായാലും, കണ്ട് മനസ്സിലാക്കാനും ഒക്കെ ഉള്ള ഒരു സമയമാണ് ഈ ആദ്യത്തെ, ഈ 2 വയസ്സ് വരെ ഉള്ളത്. രണ്ടാമത്തെ ഗ്രൂപ്പ് എന്ന് വെച്ചാൽ 7 വയസ്സ് തൊട്ട് 2 വയസ്സ് തൊട്ട് 7 വയസ്സ് വരെ ഉള്ളത്. ഈ ഗ്രൂപ്പിലെ കുട്ടികൾ എന്ന് വെച്ചാൽ അവർക്ക് ഈ സമയത്ത് ലോജിക്കലായിട്ട് ചിന്തിക്കാനുള്ള കഴിവൊന്നുമില്ല. അതായത് ഇങ്ങനെ സംഭവിച്ചാൽ ഇങ്ങനെ ദോഷം ഉണ്ടാകും, ഇങ്ങനെ ഇതുണ്ടായാൽ നല്ലതിന് വേണ്ടി, അങ്ങനെയൊന്നും ചിന്തിക്കാനുള്ള ഒരു വളർച്ചയില്ലാത്ത സമയം, മാനസികമായ വളർച്ചയില്ലാത്ത സമയമാണ്. പക്ഷേ കൂടുതലായിട്ട് അവർ ഭാഷ ഉപയോഗിക്കുന്ന ഒരു സമയമാണ്. അതുമാത്രമല്ല, കൂടുതലായിട്ട് അവരെ എക്സ്പ്ലോർ ചെയ്യാനും, അതായത് ക്രിയേറ്റീവായിട്ട് തിങ്ക് ചെയ്യാൻ, അവരുടെ പല മനസ്സിലുള്ള പല പല ചിന്തകളും അത് വരയുടെ കാര്യം വരയായിട്ടും ഒക്കെ അവർ പ്രകടിപ്പിക്കുന്ന ഒരു സമയമാണ്. കൂടുതലായിട്ട് വരച്ചും ഈ കളറിനോടൊക്കെ താല്പര്യം, കളറിങ് ചെയ്തതും അവരുടേതായ കുറേ കളികളൊക്കെ കളിച്ച് കൂട്ടുകാരുമായിട്ടുള്ള അങ്ങനെയൊക്കെയുള്ള ഒരു സമയമാണ് ഈ രണ്ടാം ഭാഗം ഉള്ളവർ. മൂന്നാമത്തെ വിഭാഗം എന്ന് പറയുമ്പോൾ 7 തൊട്ട് 11 വയസ്സുള്ളവർ. ഈ സമയത്താണ് കുട്ടികൾക്ക് കൂടുതലായിട്ട് ലോജിക്കലായിട്ട് ചിന്തിക്കാൻ പറ്റുന്നത്. അതായത് ഇന്ന് ചെയ്താൽ തെറ്റായിരിക്കും, അത് ഇതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് എന്ന് വെച്ചാൽ അത് മോശമായിരിക്കും, അങ്ങനെയൊക്കെ ചിന്തിക്കാനുള്ള ഒരു മാനസിക വളർച്ച വരുന്ന സമയമാണ് ഈ മൂന്നാമത്തെ വിഭാഗം, അതായത് 7 വയസ്സ് തൊട്ട് 11 വയസ്സുള്ള വരെയുള്ളത്. അപ്പോൾ ആ സമയത്ത് അത് മാത്രമല്ല, നമ്മൾക്ക് എന്തെങ്കിലും നിർദ്ദേശം കൊടുത്താൽ അതായത് അവർക്ക് മനസ്സിലാക്കി പാലിക്കാൻ പറ്റുന്ന അതൊക്കെ ഒരു സമയമാണ് ഈ മൂന്നാമത്തെ വിഭാഗം. അപ്പോൾ നമ്മൾക്കിനി വിഷയത്തിലേക്ക് കടക്കാം. അതായത് ഈ 2019 ഏപ്രിലിൽ WHO പുതിയ ഗൈഡ് ലൈൻസ് കൊണ്ടുവന്നിട്ടുണ്ട്. WHO ലോക ആരോഗ്യ സംഘടന, അവരുടെ പുതിയ ഗൈഡ് ലൈൻസ്, അതായത് കുട്ടികൾ എത്ര സമയം വരെ കുട്ടികൾക്ക് സ്ക്രീനുമായിട്ട് ഇടപഴകാം, സ്ക്രീനുമായിട്ട് ചെലവഴിക്കാം എന്നുള്ളത്. അതിലവർ പറയുന്നത് ആദ്യത്തെ 2 വയസ്സ് വരെ, ജനനം തൊട്ട് ആദ്യത്തെ 2 വയസ്സ് വരെ കുട്ടികൾക്ക് യാതൊരു തരത്തിലുള്ള എക്സ്പോഷറും പാടില്ല. അതായത് സ്ക്രീനുമായിട്ട്, ടി വി ആയാലും മൊബൈൽ ഫോൺ ആയാലും ഐപാഡ് ആയാലും ഒരു തരത്തിലും ഇവർക്ക് എക്സ്പോഷർ പാടില്ല ഈ സമയത്ത്. കാരണം ഞാൻ നേരത്തെ അതിൻ്റെ കാരണം പറഞ്ഞു, അതുകൊണ്ട് തന്നെയാണ് ഞാൻ നേരത്തെ ചെറുതായിട്ട് നിങ്ങൾക്ക് കുട്ടികളുടെ മാനസികമായ വളർച്ചയെ പറ്റിയുള്ള ഒരു ഐഡിയ തന്നത്. കാരണം ആ സമയത്ത് കുട്ടികൾ കൂടുതലായിട്ട് ചുറ്റുവട്ടമായി ഇടപഴകേണ്ട സമയമാണ്, അവർ കൂടുതലായിട്ട് കാര്യങ്ങൾ ഗ്രഹിക്കേണ്ട സമയമാണ്, അവരുടെ ബ്രെയിൻ കൂടുതൽ കൂടുതൽ സ്റ്റിമുലേറ്റ് ചെയ്യേണ്ട സമയമാണ്. അപ്പോൾ ഈ സമയത്ത് നമ്മൾ കൂടുതലായിട്ട് സ്ക്രീനുമായിട്ട് ഇടപഴകിയാൽ, അവർ കൂടുതൽ സമയം ടിവിൻ്റെ മുമ്പിൽ ചെലവഴിച്ചാൽ, ഈ ഇതിനൊക്കെ ഈ ഇൻപുട്ടുകൾ കുറയും, നമ്മൾ ബ്രെയിനിൻ്റെ കുഞ്ഞുങ്ങളുടെ ബ്രെയിനിൻ്റെ സ്റ്റിമുലേഷൻ വളരെ കുറയും. അപ്പോൾ ഇത് കുറയുമ്പോഴത്തേനും പ്രധാനപ്പെട്ട പ്രശ്നമായിട്ട് വരുന്നത് സംസാരിക്കാനുള്ള താമസം, അവിടെ സംസാരിക്കാനുള്ള ആ സമയം ഡിലേ ആവും. അതുമാത്രമല്ല, ചില പഠനങ്ങൾ പറഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ അവരുടെ സ്വഭാവത്തിനുള്ള വ്യത്യാസങ്ങളും കണ്ടിട്ടുണ്ട്. അതായത് ഭയങ്കരമായിട്ടുള്ള ദേഷ്യം, അഗ്രഷൻ എന്ന് പറയും, ഭയങ്കര ദേഷ്യം, അത് അവർ പ്രകടിപ്പിക്കുന്ന രീതി, അതിലൊക്കെ വ്യത്യാസം ഉണ്ടാവും. അതുമാത്രമല്ല, അവരുടെ മോട്ടോർ സ്കിൽസ്, അതായത് ഈ സമയത്ത് അതായത് എഴയാനും
നടക്കാനും പിടിച്ച് നിൽക്കാനും അങ്ങനെ പല ഘട്ടങ്ങൾ വരുന്ന സമയമാണ് ഈ ആദ്യത്തെ 2 വയസ്സ്. അപ്പം കൂടുതലായിട്ട് സ്ക്രീനുമായി ചിലവഴിക്കുന്ന കുട്ടികൾക്ക് ഇതിലൊക്കെ താമസം വരും, അവരുടെ സ്കിൽസൊക്കെ കുറയും. അപ്പോൾ ഇതാണ് പ്രധാനപ്പെട്ട ആദ്യത്തെ 2 വയസ്സിലുണ്ടാകുന്ന പ്രധാനപ്പെട്ട വിഷയങ്ങൾ. ഇനി നമുക്ക് 2-ാമത്തെ ഗ്രൂപ്പിലേക്ക് കടക്കാം, അതായത് 2 വയസ്സ് തൊട്ട് 7 വയസ്സുള്ള. അപ്പം ഇതും ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഈ സമയത്ത് അവർ കൂടുതലായിട്ട് ക്രിയേറ്റീവായിട്ട് തിങ്ക്, കൂടുതലായിട്ട് ചിന്തിക്കുന്ന സമയം, അതായത് അവരുടേതായ ഒരു ചിന്തകളും അവരുടേതായ കുറേ കണ്ടുപിടുത്തങ്ങളും അങ്ങനെയൊക്കെ പല സംശയങ്ങളും അങ്ങനെയൊക്കെ വരുന്ന സമയമാണ് ഈ 2 തൊട്ട് 7 വയസ്സ്. അപ്പോൾ ഈ WHO ഗൈഡ് ലൈൻസ് പ്രകാരം 2 തൊട്ട് 7 വയസ്സുള്ള കുട്ടികൾക്ക് 1 ദിവസത്തിൽ 1 മണിക്കൂർ മാത്രമേ സ്ക്രീൻ ടൈം അനുവദിച്ചിട്ടുള്ളൂ. 1 മണിക്കൂർ മാത്രമേ അവർക്ക് TV രൂപത്തിലോ അല്ലെങ്കിൽ മൊബൈലോ ഐപാഡോ എന്തായാലും 1 ദിവസത്തിൽ 1 മണിക്കൂർ മാത്രമേ അവർക്ക് ചെലവഴിക്കാൻ പറ്റത്തുള്ളൂ. കാരണം ഈ സമയത്ത് വരുന്ന പ്രശ്നങ്ങൾ എന്തെല്ലാം എന്ന് വെച്ചാൽ, 1-ാമത്തെ പ്രശ്നം എന്ന് വെച്ചാൽ അവരുടെ ബുദ്ധിപരമായ വളർച്ചയെ അത് ബാധിക്കും. ഇപ്പം കുറേ പഠനങ്ങൾ നടത്തിയിട്ടുണ്ട്, അവരുടെ ബ്രെയിനിൻ്റെ വ്യത്യാസങ്ങൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. അതായത് നമ്മുടെ മീഡിയൽ പ്രീ ഫ്രോണ്ടൽ കോർട്ടെക്സ് അല്ലെങ്കിൽ ഫ്രോണ്ടൽ റീജിയൻ, ഈ സ്ഥലങ്ങളിൽ അതായത് മോശമായിട്ട് രീതിയിലുള്ള മാറ്റങ്ങളാണ് ഉണ്ടായിട്ടുണ്ട്. അതായത് അവരുടെ പഠനങ്ങളിലെ പഠനത്തിനെ ബാധിക്കുന്ന രീതിയിലുള്ള മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതവരെ പഠനത്തെ ബാധിക്കുന്നു. മാത്രമല്ല വേറൊരു പ്രധാനപ്പെട്ട പ്രശ്നമാണ് അമിതവണ്ണം. അമിതവണ്ണം എന്ന് വെച്ചാൽ കുട്ടികൾ ഏത് സമയം TVയുടെ മുമ്പിൽ അല്ലെങ്കിൽ ഫോണിൻ്റെ മുമ്പിൽ ഏത് സമയം ചിലവഴിച്ചാൽ അവരുടെ കായികപരമായിട്ടുള്ള എല്ലാ ആക്ടിവിറ്റീസും കുറഞ്ഞു വരിക. അപ്പോൾ ഇത് അമിതവണ്ണത്തിലേക്ക് കലാശിക്കുന്നു. മാത്രമല്ല ചില പഠനങ്ങളുടെ അടിസ്ഥാനത്തിൽ കൂടുതലായിട്ട് സ്ക്രീനിൻ്റെ മുന്നിൽ ചിലവഴിക്കുന്ന കുട്ടികൾക്ക് കൂടുതൽ മധുരമായിട്ടുള്ള ഭക്ഷണം കഴിക്കാനുള്ള ടെൻഡൻസി കൂടുതൽ, അതല്ലാതെ എണ്ണ പലഹാരങ്ങൾ ഇങ്ങനത്തെ സാധനങ്ങൾ കൂടുതലായിട്ട് കഴിക്കാനുള്ള ടെൻഡൻസി കൂടുതലുണ്ട്. അത് അവരുടെ അമിതവണ്ണത്തിൽ കലാശിക്കുന്നു, അവരുടെ അമിതവണ്ണം ഉണ്ടാക്കുന്നു എന്ന് തെളിയിച്ചിട്ടുണ്ട്. ഇതുമാത്രമല്ല വേറൊരു പ്രശ്നം എന്ന് വെച്ചാൽ അവരുടെ ഉറക്കത്തിൻ്റെ ഉള്ള പ്രശ്നം. അപ്പോൾ WHO പ്രകാരം കുട്ടികൾ മിനിമം ശരാശരി 10 മണിക്കൂറെങ്കിലും ഉറങ്ങണം. അപ്പോൾ കൂടുതലായി ചിലവഴിക്കുന്ന കുട്ടികളിൽ, അതായത് കൂടുതൽ സ്ക്രീനുമായിട്ട് ചിലവഴിക്കുന്ന കുട്ടികളിൽ സമയം ഈ ഉറങ്ങുന്നുള്ള സമയത്തിന് ഡിലേ വരുന്നുണ്ട്, അതായത് അതിൽ കുറവ് വരുന്നുണ്ട്. മാത്രമല്ല ഇപ്പോൾ സമയത്തിന് ഉറങ്ങുന്നെങ്കിലും അവരുടെ ഉറക്കത്തിൻ്റെ ക്വാളിറ്റി അത് ബാധിക്കുന്നു, നല്ല രീതിയിൽ ഉറങ്ങാൻ പറ്റുന്നില്ല. അത് അവരുടെ പഠനങ്ങളിലും അവരുടെ സ്വഭാവങ്ങളിലും വ്യത്യാസം കാണാം, അങ്ങനെ അതിൽ പ്രകടനമാവും. മാത്രമല്ല ഈ പ്രായത്തിലെ കുട്ടികൾ മിനിമം 150 മിനിറ്റ് ഒരു ദിവസം 150 മിനിറ്റ്, അതായത് 3 മണിക്കൂർ കായിക കാര്യങ്ങളിൽ ചിലവഴിക്കണം. അതായത് കുട്ടി കൂട്ടുകാരുടെ കളിക്കോ അല്ലെങ്കിൽ ഓടി ചാടി അങ്ങനെ എന്തെങ്കിലും കായികമായിട്ടുള്ള കാര്യങ്ങൾ അവർ ആക്ടിവിറ്റീസിൽ അവർ ഏർപ്പെടണം എന്നാണ്, ഇത് നിർബന്ധമായിട്ടും ഏർപ്പെടണം. അതാണ് അവരുടെ മാനസികമായും അവരുടെ ശാരീരികമായും വളർച്ചയ്ക്കും നല്ലത് എന്നാണ് പഠനങ്ങൾ സ്ഥിരീകരിച്ചിട്ടുള്ളത്. കുട്ടികൾ TV അല്ലെങ്കിൽ മൊബൈൽ ഫോൺ ഉപയോഗിക്കാൻ പല കാരണങ്ങളുണ്ട്, പല രക്ഷിതാക്കളും പറഞ്ഞു കേട്ടിട്ടുള്ള കാരണങ്ങൾ തന്നെയായത്. അതിലൊരു പ്രധാനപ്പെട്ട കാരണമാണ്, ചില രക്ഷിതാക്കളുടെ ഒരു ധാരണയാണ്, ചില വീഡിയോസ് കണ്ടാൽ, പ്രത്യേകിച്ച് ഈ ആൽഫബറ്റ്സ് അല്ലെങ്കിൽ നമ്പേഴ്സ് അങ്ങനെയുള്ള വീഡിയോസ് കണ്ടാൽ കുട്ടികൾക്ക് അത് പെട്ടെന്ന് ഗ്രഹിക്കാനും എളുപ്പത്തിൽ പഠിക്കാനും അത് അവരുടെ ബുദ്ധിയെ വികസിപ്പിക്കാനും സഹായിക്കുമെന്നുള്ളത്. പക്ഷേ ശരിക്കും ഇതൊരു തെറ്റായ ധാരണയാണ്, അത് കുട്ടികൾക്ക് ഗുണത്തിലേറെക്കാൾ അത് ദോഷമാണ് ഉണ്ടാക്കുന്നത്. വേറൊരു കാര്യം എന്ന് വെച്ചാൽ, നമ്മുടെ കാര്യങ്ങളൊക്കെ വീട്ടിൽ നടക്കാൻ വേണ്ടി കുട്ടികളാകുമ്പോൾ നമ്മൾ ഇടയ്ക്ക് വന്ന് നമ്മളെ ശല്യമൊക്കെ ചെയ്യും, അപ്പോൾ നമ്മളുടെ കാര്യങ്ങൾക്ക് അതൊരു തടസ്സമാവും. അപ്പോൾ അത് ഇല്ലാതാക്കാൻ വേണ്ടി കുട്ടിയെ TVയുടെ മുമ്പിൽ ഇരുത്തും, TV ഓണാക്കും, അല്ലെങ്കിൽ ഫോൺ കയ്യിൽ കൊടുത്ത് അവരത് കാണും. അപ്പോൾ നമ്മുടെ കാര്യങ്ങളൊക്കെ നടക്കും, കുട്ടികൾ അതിൽ എത്ര നേരം വേണമെങ്കിലും അത് നോക്കി ഇരുന്നോളും. അപ്പോൾ അത് വേറൊരു കാരണം. പക്ഷേ ഇത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, നമ്മുടെ കാര്യം നടക്കുകയാണെങ്കിൽ പോലും അത് കുട്ടിക്ക് വളരെയേറെ ദോഷമാണ് ഉണ്ടാക്കുന്നത്. വേറൊരു കാര്യം കാരണം എന്താണെന്ന് വെച്ചാൽ, ചില അമ്മമാർ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഈ കുട്ടി ഇന്ന വീഡിയോ കാണിച്ചാൽ മാത്രമേ, അല്ലെ ഇന്ന കാർട്ടൂൺ കാണിച്ചാൽ മാത്രമേ, അല്ലെ ചിലപ്പോൾ TV ഓണാക്കിയാൽ മാത്രമേ അവർ ഭക്ഷണം കഴിക്കൂ എന്നുള്ളത്. അപ്പോൾ ഇങ്ങനെ നമ്മൾ ശീലിച്ചു കഴിഞ്ഞാൽ അത് വളരെ മോശമായൊരു കാര്യമാണ് നമ്മൾ കുട്ടികളോട് ചെയ്യുന്നത്. അത് കുട്ടികൾക്കത് വളരെ മോശമായിട്ട് അത് ബാധിക്കും. അപ്പം അങ്ങനെ വല്ല പ്രവണതകളുണ്ടെങ്കിൽ നമ്മളത് നിർത്തണം. അതല്ലാതെ നമ്മൾ കുട്ടികളെ ഭക്ഷണം കഴിപ്പിക്കാൻ നോക്കണം. ഫോൺ കാണിച്ചോ TV കാണിച്ചോ ഭക്ഷണം കഴിപ്പിക്കുന്നുള്ള ആ പ്രവണത നമ്മൾ നിർത്തണം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിഷയത്തിൽ ഇത്രയും കാര്യങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ വീണ്ടും കാണുന്നത് വരെ ബൈ.